മഹാദേവൻ തമ്പിയുടെ ഫോട്ടോഷൂട്ടുകളെല്ലാം തന്നെ ഭയങ്കരമായിട്ട് വിപ്ലവം ഉണ്ടാക്കിയ ഫോട്ടോഷൂട്ടുകളാണ്. അത് നമ്മളെല്ലാം യൂട്യൂബിലെടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ജെൻഡർ, നിറം, അതുപോലെ തന്നെ നഗ്നത, ഏകദേശം സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അടിസ്ഥാനപ്പെടുത്തിയാണ് ഫോട്ടോഷൂട്ടുകൾ എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മളിപ്പം ഈ കറുപ്പ് നിറം, അതായത് ഇപ്പോൾ ബ്ലാക്ക് മോഡൽ എന്നൊരു ടേം വരെ വന്നിട്ടുണ്ട്. ഒരുപാട് ബ്ലാക്ക് മോഡൽസ് ഉണ്ട്. അപ്പോൾ അവരിപ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ അവർ പരാതിപ്പെടുന്നത് അവർക്ക് മറ്റുള്ളവരുടെ അത്ര പരിഗണന കിട്ടുന്നില്ല എന്നാണ്. എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നവോത്ഥാന ഭാഗത്തിൻ്റെ ശ്രമമായിട്ടോ മാത്രമാണ് പലപ്പോഴും ഈ ബ്ലാക്ക് മോഡൽസ് പരിഗണിക്കപ്പെടുന്നത്. ഒരു ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ ഒരു മോഡൽ ഫീൽഡ് നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ ഒരു കറുത്ത നിറമുള്ള ഒരു മോഡൽ ഒരു ഫസ്റ്റ് ചോയ്സ് ആണോ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്രത്തോളം ഈ ടോപ്പിക്കിനെ കുറിച്ചിട്ട് പിന്നെ അറിയില്ലായിരുന്നു. അൺലെസ് ആൻഡ് അൺടിൽ ഞാൻ അനാർക്കലിയുടെ ഒരു കാളിയുടെ ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ബ്ലാക്ക് ഫിഷിംഗ് എന്ന് പറഞ്ഞൊരു ടേം പോലും ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. സത്യം എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ ഫോട്ടോഗ്രാഫി ലോകപരിചയം കുറവാണ്, ഫോട്ടോഗ്രാഫി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും കുറച്ച് അത്യാവശ്യം ബുക്ക്സ് വായിക്കും എന്നുള്ളതല്ലാണ്ട് ഒന്നും അറിയില്ല. അപ്പം ഈ ബ്ലാക്ക് ഫിഷിങ്ങിനകത്ത് അവരാകെപ്പാടെ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം, എന്തുകൊണ്ട് നിങ്ങൾ അനാർക്കലി മരക്കാരെന്ന് പറഞ്ഞ വെളുത്ത കുട്ടീനെ ചൂസ് ചെയ്തു, നിങ്ങൾക്കൊരു കറുത്ത കുട്ടീനെ ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പിക്ചേഴ്സ് എടുത്തുകൂടെ എന്നുള്ള, അതിന് എനിക്ക് വ്യക്തമായിട്ടുള്ള റിപ്ലൈ എൻ്റെ സൈഡിൽ നിന്നുണ്ട്. കാരണം എൻ്റെ ഉള്ളിലെ പിന്നെ കാളി എന്ന് പറഞ്ഞ സങ്കല്പത്തിൻ്റെ കാളിയുടെ കണ്ണുകളും കാളിയുടെ മുടിയും എല്ലാം അനാർക്കലിക്കുണ്ട്. എനിക്ക് ആകെ പട പുള്ളിക്കാരിനെ ഒന്ന് ഒരു നീലിച്ച് നിറമാക്കണം എന്നുള്ള സാധനമാണ്. അപ്പം ഇത് ഭയങ്കര വിവാദത്തിലോട്ട് പോയി. കുറേ ആൾക്കാർ ഞാൻ പിന്നെ ഈ ലൈക്ക് ജെൻഡർ അല്ല, ലൈക്ക് ഇതിനെ കറുത്ത ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ള ഇതിന്, അതിനെനിക്കുള്ള മറുപടി അതാണ്. ഒരു കലാകാരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം തന്നെയാണ് ഞാൻ, നമ്മൾ ഈ പറഞ്ഞ രാജാരവിവർമ്മയുടെ പെയിൻറ്റിങ് ആണ് നമ്മൾ സരസ്വതി ദേവിയുടെ ഫോട്ടോ ആയിട്ട് കാണുന്നത്. ഈ രാജാരവിവർമ്മ ആക്ച്വലി ഒരു ബോംബെ മോഡലാണ്. ആക്ച്വലി സരസ്വതി ദേവീനെ തല നമ്മൾ കണ്ടേക്കുന്ന ഒരു ബോംബെ മോഡലിൻ്റെ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ വരച്ചേക്കുന്നത്. പക്ഷേ നമ്മളത് ഒരു ദൈവമായിട്ട് നമ്മൾ ആരാധിക്കുന്നുണ്ട്. അപ്പം അതൊരു കലാകാരൻ്റെ സ്വാതന്ത്ര്യമായിരുന്നു, അതാരും അറിയുന്നില്ല. ഇപ്പം നമ്മൾ പറയുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോഴോ മാത്രമാണ് അറിയുന്നത് ഇതായിരുന്നു ആ മോഡലിൻ്റെ ഫോട്ടോയാണ് നമ്മൾ പിന്നെ സരസ്വതി ദേവിയായിട്ട് നമ്മൾ കാണുന്നത് എന്നുള്ളതായിരുന്നു. അതേപോലെ എനിക്ക് അനാർക്കലിനെയാണ് എൻ്റെ ദേവിയാക്കാൻ വേണ്ടിയിട്ട് തോന്നിയത്. അപ്പോൾ അനാർക്കലി, പക്ഷേ അനാർക്കലി ആദ്യം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ആ പോസ്റ്റ് റിമൂവ് ചെയ്യാണ്, എനിക്ക് പലയിടത്തുനിന്നും എനിക്കിങ്ങനെ കോൾസ് വരുന്നുണ്ട്, അപ്പം സോറി പറഞ്ഞിട്ട് റിമൂവ് ചെയ്തപ്പോൾ എനിക്ക് പേഴ്സണലി, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, അതിനുശേഷം നമ്മൾ ഷൂട്ടുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് പേഴ്സണലി ചോദിച്ചു ഈ കുട്ടിക്ക് പിന്നെ എന്ത് പറ്റി എന്നുള്ള ഒരു തോട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പം സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു തന്നപ്പം മനസ്സിലായി ശരിയാണ്. പക്ഷേ ഈ ഷൂട്ടിനല്ല, ഇനിയുള്ള ഷൂട്ടുകൾക്ക് എനിക്കൊരു ഒരു ഒരു കറുത്ത കളറിലുള്ള മോഡലിനെയാണ് വേണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചൂസ് ചെയ്യും. അങ്ങനെ ഒരു വിഭാഗത്തിനെ നമ്മൾ ഒരിക്കലും നമ്മൾ താഴോട്ട് കാണരുത് എന്നുള്ള ഒരു ഒരു വലിയ ഐ ഓപ്പണർ ആയിരുന്നു ആക്ച്വലി ആ ഷൂട്ട്. ഞാൻ ശേഷമുള്ള പല ഷൂട്ടുകൾക്കും എൻ്റെ മോഡൽസ് വെളുത്ത ആൾക്കാരായിരുന്നില്ല, പല ഷൂട്ടുകളിനകത്തും കറുത്ത ആൾക്കാരെ കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾക്ക് ഇവർ പറയുന്നതിനകത്തും ഈ സത്യമുണ്ടെന്നുള്ള, നമുക്ക് ആക്ച്വലി ലൈക്ക് ഇന്ത്യയിലാണ് ഈ വൈറ്റ് മോഡൽസിന് ഇത്രയും ഡിമാൻഡ്സ് ഉള്ളത്. നമ്മൾ യു എസ് ആൻഡ് യു കെയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം പെയ്ഡ് ആയിട്ടുള്ളത് അവിടുത്തെ ആക്ച്വലി കുറച്ച് ഡാർക്കായിട്ടുള്ള മോഡൽസിന് തന്നെയാണ്. അപ്പം അതൊക്കെ അങ്ങനെ ബാക്കി എല്ലാവരും കൺസിഡറേഷൻ കൊടുക്കുന്നു. അപ്പം ശരിയാണ്, ഇന്ത്യയിൽ അങ്ങനെ ഒരു ചെറിയ ഇതുണ്ട്. പക്ഷെ ഞാൻ ടു ബി ഫ്രാങ്ക്, ഇനിയുള്ള ഷൂട്ടുകളിനകത്ത് മെജോറിറ്റിയും ഞാൻ കുറച്ച് അധികം കറുത്ത കുട്ടികൾക്കും കുറച്ച് എന്തെങ്കിലും വരാൻ ഫ്രണ്ടിൽ, ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കും കുറച്ച് അധികം അവസരം കൊടുക്കാം എന്നുള്ളത് ഞാൻ പേഴ്സണലി ഞാൻ കുറിച്ചിട്ടേക്കുന്ന കാര്യം തന്നെയാണ്. അത് ഞാൻ ചെയ്യുകയും ചെയ്യും.